നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മളെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ വീഡിയോൻ്റെ ഒരു പ്രത്യേകത തന്നെ ഇന്ന് കുറച്ച് ബുദ്ധിപരമായ കളിയാണ്. ഇതുവരെ നമ്മൾ അങ്ങനത്തെ കളി കളിച്ചിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ റുബിക്സ് ക്യൂബ് എങ്ങനെ സോൾവ് ചെയ്യാം. ഞാനല്ല കേട്ടോ, ആൾ മാറ്റാം. ചെയ്യുന്ന മറ്റാരുമില്ല, നമ്മളെ എവിടെ ആളെവിടെ നമ്മളെ മരുമോളാണ്. ഇതാണ് നമ്മുടെ ആള്. ഇനി പരിചയപ്പെടുത്തിക്കോ. ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ഹിബ ഫാത്തിമ. ഞാൻ 4th സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. മജ്ലിസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ്. അപ്പോൾ നമ്മൾ ചെയ്യല്ല, എത്ര മിനിറ്റ് കൊണ്ട് തീർക്കൂ? 1 minute and 30 seconds. ഓക്കെ, ലെറ്റ് സ്റ്റാർട്ട്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇത് കണ്ടോ, നമ്മളെ റുബിക്സ് ക്യൂബ് ഉണ്ട്. ഇതിപ്പോൾ എല്ലാ സൈഡും ഒരുപോലെയുള്ള ഇത് ഇവിടെ തന്നെ ആക്കിയാട്ടാ. പക്ഷേ ഇത് ഇനിയിപ്പോൾ ഇത് ഷഫിൾ ചെയ്യാൻ പോവാണ്. ഇനിയിപ്പോൾ ഷഫിൾ ചെയ്ത് ഇതൊരു വിധമാക്കിയിട്ട് നമുക്കിപ്പോൾ കൊടുക്കാം. ഇല്ലല്ലോ മാമനെ, ഇങ്ങോട്ട് വാ, കയറി വാ. ഇതണ്ട, ഇതാ നമ്മൾ ഷഫിൾ ചെയ്യാൻ പോകുന്ന ആൾ. പേര് പറയണ? ഹിലാൽ. ഇനി പറഞ്ഞു ഷഫിൾ ചെയ്തോ. ഫുള്ളായിട്ട് ഇടറാ. നല്ലോണം തിരിച്ചോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്തൂടെ? ഷോമി 4 സൈഡും. എത്ര സൈഡാണ് മൊത്തം? 6 സൈഡല്ലേ? ഓക്കെ, അപ്പോൾ ഇത് കണ്ട, ഇതാണ് സംഭവം. ഇത് എന്നെ കൊണ്ടൊന്നും പറ്റുന്ന കാര്യമില്ല കേട്ടോ. കാരണം നമ്മളൊന്നും ഒന്നാമത് അതിന് മെനക്കെടില്ല, അതിനുള്ള ക്ഷമയും ഇല്ല. ഇത് സത്യം ഭയങ്കര സംഭവം കേട്ടോ. കാരണം നമ്മളെ മരുവോള് എത്ര ദിവസം കൊണ്ട് പഠിച്ചത്? നമ്മൾ എത്ര ദിവസം കൊണ്ടാണ് പഠിച്ചത്? 3 days. 3 days. ഇനി നമുക്ക് ഈ വീഡിയോ ഒന്ന് നിർത്തിക്കൂടാ? എന്നാ പറഞ്ഞു, എന്താ പരിപാടി? അടുത്തെന്താ പരിപാടി? ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വേറെന്തോ പറയാനുണ്ടല്ലോ? എന്തോ പറഞ്ഞോളൂ. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഓക്കെ, യെസ്, അന്നേരം ബൈ പറഞ്ഞു. ബൈ.